ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വി ചേച്ചിയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഓരോരുത്തർ സുഖമായിട്ടിരിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ പ്രീസമ്മ ഒരു ചെറിയ ജലദോഷവും പനിയൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഈ എഡിറ്റ് ചെയ്യുമ്പം സമയം രാത്രി 12:30. കാരണം എനിക്ക് ഇത്തിരി ജോലികളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. അത് കഴിഞ്ഞ് പ്രെയർ മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവർക്കും ഫുഡ് കൊടുത്ത് രാത്രിയിലെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ കുളിച്ചിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വീഡിയോ ഇന്ന് നാളെ ഇടണ്ടെന്നും പറഞ്ഞിരുന്നേ, കാരണം ഇത്തിരി ടയേർഡായിപ്പോയി. എന്നാലും എൻ്റെ പ്രിയപ്പെട്ട ചിലരൊക്കെ നോക്കിയിരിക്കത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്തതങ്ങ് എങ്ങനെയാലും അങ്ങ് ഇടാമെന്ന് വെച്ചു. അപ്പോൾ ഇതന്ന് നമ്മൾ സൺഡേ വാങ്ങിച്ച മീനാണ്, നല്ല നെയ്മത്തിയാണ്. അപ്പോൾ ഈ നെയ്മത്തിയുടെ ഒരു സ്വഭാവമുണ്ട്, കൈ കിടന്ന് അങ്ങ് തെന്നി ചാടിപ്പോവും. അപ്പോൾ അതിൻ്റെ ചില സ്കിന്ന് പോലും അങ്ങ് ചിലപ്പോൾ അങ്ങ് ഇളകി വരും. നല്ല നെയ്മത്തിയാണ്. ഇത് വീഡിയോയിൽ ഇച്ചിരി വലുതായിട്ട് കാണുന്നുണ്ടെങ്കിലും അത്രയും വലുതല്ല, ചെറുതാണ്. അപ്പം ഞാനത് രാവിലെ ഇന്ന് എനിക്ക് ഇച്ചിരി ചിക്കൻ അച്ചാറിടണം. കാരണം എൻ്റെ ഒരു സബ്സ്ക്രൈബർ, പുള്ളിക്കാരിക്കൊരു കടയൊക്കെ ഉണ്ട്. ഞാനത് പിന്നെ പുറകാലെ അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ പറയാം, അത് സക്സസ് ആവുകയാണെങ്കിൽ. അപ്പം എല്ലാത്തിൻ്റെയും ഓരോ കിലോ അച്ചാർ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ഓരോന്ന്, ഈ ചിക്കൻ അച്ചാറൊക്കെ എന്ന് പറയുന്നത് ഞാനത് അച്ചാർ സമയത്ത് അല്ലെങ്കിൽ പറയാം. ഇങ്ങനെ ഓർഡർ അനുസരിച്ച് നമുക്ക് എടുക്കാൻ ഒക്കത്തുള്ളൂ. കാരണം ചിക്കൻ അധികം ആൾക്കാർ ഓർഡർ പറയാറില്ല. കാരണം ചിക്കൻ മിക്ക സ്ഥലങ്ങളിലും കിട്ടുന്നതല്ലേ. ഇപ്പോൾ ചിലയിടങ്ങളിൽ കിട്ടാത്തത് ഈ മീനും ബീഫൊക്കെയാണ്. അങ്ങനെ അത് രണ്ടുമാണ് കൂടുതലും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബീഫ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഇനിയും വീണ്ടും ഇടണം. ഇട്ടത് അങ്ങ് തീർന്നു പോയി. അപ്പോൾ ഞാനിന്ന് പെട്ടെന്ന് അങ്ങ് ജോലികൾ ചെയ്ത് തീർക്കാമെന്നും വെച്ചിരിക്കുക. മീൻകറി ഉണ്ടെങ്കിൽ എനിക്ക് പ്രൈസമ്മോനും കുഴപ്പമില്ല, അവന് ഞാൻ ഈ വാരി കൊടുക്കുന്നുണ്ട്. പോൾമോൻ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഇച്ചിരി മോര് കറിയോ എന്തെങ്കിലും വേണം. പക്ഷെ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുവേ. അപ്പോൾ ഇന്നലത്തെ ഇച്ചിരി കറിയൊക്കെ ഇരിപ്പുണ്ട്. ഇച്ചിരി കൂട്ടാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഡാഡിക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഉച്ചയ്ക്ക് ഇപ്പോൾ ഈ അച്ചാറൊക്കെ ഇടുന്ന സമയത്ത് കൂടുതലായിട്ട് എനിക്ക് അതും ചെയ്ത് ഇതുകൂടെ ചെയ്യാനായിട്ട് ഇപ്പോൾ ഒക്കത്തില്ല. അപ്പം ഞാൻ മീനൊക്കെ വെട്ടി, എൻ്റെ ചട്ടി കണ്ടോ പൊട്ടിയിരിക്കുന്നത്. എനിക്ക് ഇന്നാളെ എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞ ബിജി പഴയതാ നല്ലത്. അത് ശരിയാണ്, ഇപ്പോഴുള്ളതെല്ലാം കളിപ്പീര് പരിപാടികളാണ്. അപ്പോൾ ഇതിനെ ഞാൻ എത്രത്തോളം കൊണ്ടുപോകാമോ അത്രത്തോളം കൊണ്ടുപോകാൻ നോക്കുക. ഒരു 15 കൂടുതലായി ഇതിൻ്റെ വർഷം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരിത്തിരി കടുകും ഉലുവായൊക്കെ ഇട്ട് അതൊന്ന് പൊട്ടി വന്നോണ്ടേ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തു. അതിലേക്ക് അതൊന്ന് മൂത്ത് വന്നോണ്ടേ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടിയും. പക്ഷേ ഞാനിത് ഒരിത്തിരി വേറെ ഏതോ മൈൻഡിൽ നിന്ന് പോയാൽ ഇത്രയും മുളക് പൊടിയുടെ ആവശ്യമില്ലായിരുന്നു, കുറച്ച് മീനേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ അത്രയും മുളക് പൊടി ഇച്ചിരി കൂടുതലായിപ്പോയി. അത് മുളക് പൊടി അതിൻ്റെ അകത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരിച്ചിരി വെള്ളം ഒഴിച്ചാൽ ഞാനതൊന്ന് കുഴച്ചിട്ടത്. എന്നിട്ട് അതിലേക്ക് അതൊന്ന് മൂത്ത് വന്നോണ്ടേ പുളിവെള്ളവും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് ആ അരപ്പൊന്ന് തിളച്ച് വരട്ടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പ്രൈസമ്മോൻ ഇത്തിരി പനിയാണ്. ഇന്നലത്തെ ബാഗ് പ്രശ്നം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ജി, ആ ബാഗ് പ്രശ്നത്തിൽ പേടിച്ച് ഞാൻ തോന്നുന്നു. രാത്രിയിലെ അവനൊരിത്തിരി അസ്വസ്ഥതകൾ കാണിക്കുമായിരുന്നു. ഉറക്കത്തിൽ എണീറ്റ് എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ അത് എന്തെങ്കിലൊക്കെ അങ്ങ് പറയുമായിരുന്നു. അപ്പോൾ എനിക്ക് അന്നേരം തോന്നി ഇന്ന് ഞങ്ങൾ വിട്ടില്ല. രാവിലെ എണീറ്റപ്പോഴത്തേനും ആൾക്ക് വല്ലാത്ത അങ്ങ് പനിയും കഫും ഒക്കെ ആയി. അങ്ങനെ ഇത്തിരി മരുന്നൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന ആൾ റെസ്റ്റിലാണ്. അപ്പോൾ എന്നോട് ഞാനൊരു കമൻറ്റ് കണ്ടായിരുന്നു, മോനോ ഒരു സബ്സ്ക്രൈബർ ആൻറ്റിക്ക് ഒരു ഹായ് പറയണേന്ന്. പക്ഷേ ഇന്ന് അവനെ എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് ഒരു ആൻറ്റിക്ക് ഒരു ഹായ് പറയണേന്ന്. അവനെ ഒത്തിരി പേര് ഡ്രോയിങ് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് അതെല്ലാം ഞാൻ അവനോട് പറയുന്നുണ്ട് കേട്ടോ. ചില കമൻസ് വായിക്കുമ്പോൾ എൻ്റെ അടുത്തിരിക്കുമായിരിക്കും, അന്നേരം ഞാൻ പറയും. ചിലർ പറയും ചക്കര ഉമ്മ അങ്ങനെ എന്നൊക്കെ പറയുന്ന ഉടനെ അടുത്തിരിക്കുമ്പോൾ ഞാൻ അവനോട് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം അവനും. ഇതിലേക്ക് അരപ്പ് തിളച്ചെണ്ണ മീനുകളെല്ലാം പറക്കിയിട്ട് കൊടുത്ത് ഉലുവാപ്പൊടിയും ചേർത്ത് എന്നിട്ട് ഒരു 2 കറിവേപ്പില ഇട്ട് അത് നന്നായി മിക്സ് ചെയ്ത് അതൊന്ന് തിളയ്ക്കാനായിട്ട് വിട്ട് കൊടുക്കാം. ഇച്ചിരി മുളക് പൊടി കൂടിപ്പോയി, കാണുമ്പോഴേ അറിയാമല്ലേ. അപ്പോൾ ഒത്തിരി നേരം കഴിഞ്ഞുടനെ അതൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് അങ്ങോട്ട് ഇരുന്നങ്ങ് വറ്റിക്കോളും. ഇതിലേക്ക് ഇനിയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. തീ ഓഫാക്കിയിട്ടും അതിങ്ങനെ തിളയ്ക്കുന്നുണ്ട്.
ഇപ്പോൾ അതാണ്ട മീൻകറി ഇങ്ങനെ നന്നായിട്ട് വറ്റിയിരിപ്പുണ്ട്. ഇതിൻ്റെ കൂടെ ഇച്ചിരി കപ്പയും കൂടെ കിട്ടിയായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. കപ്പയും മത്തിക്കറിയും. അപ്പോൾ ഉച്ചയ്ക്ക് അവർക്കെല്ലാം കൊടുത്തിട്ട് ഉടനെ ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് പോയി. ഞാൻ പറഞ്ഞില്ലേ 1 കിലോ ചിക്കൻ്റെ അച്ചാർ മതി. ചിക്കൻ അച്ചാറൊക്കെ ഓർഡർ അനുസരിച്ച് ഞാൻ ഇടത്തുള്ളൂ. അല്ല എങ്കിൽ ആളുകൾ പറഞ്ഞ് 1 2 3 ആൾക്കാരെങ്ങാനും പറഞ്ഞിട്ട് അങ്ങനെ ഇടാമെന്ന് വെച്ച്. അല്ലെങ്കിൽ ചിക്കൻ അങ്ങനെ ഒത്തിരി പേരൊന്നും പറയാറില്ല, ഞാൻ പറഞ്ഞില്ലേ ആരംഭത്തിൽ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ കൂടുതൽ വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ അതൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വറക്കുന്നത് ഞാൻ മീൻസ് വെജിറ്റബിൾ ഓയിലിൻ്റെ അകത്തും അച്ചാറിടുന്നത് നല്ലെണ്ണയ്ക്കകത്തും. അപ്പം നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. ഞാൻ സെപ്പറേറ്റ് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. ഇത് കുറച്ചേ ഉള്ളതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി വഴന്നിട്ട് പിന്നെ ഇഞ്ചി ഇട്ട് അങ്ങനെ ആയിരുന്നു. അല്ലാതെ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഞാൻ ഓരോന്ന് സെപ്പറേറ്റ് വറുത്തിങ്ങെടുക്കുക. ഇതിപ്പോൾ അങ്ങനെ കൂടുതലില്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാം കൂടി ഇങ്ങനെ മീൻസ് ഒരു മുറപ്രകാരം നമ്മൾ അറിയാമല്ലേ അങ്ങനെ വറുത്തെടുത്തു. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ വിനാഗിരിക്കകത്ത് മുളക് പൊടിയൊക്കെ കലക്കി പൊടികളെല്ലാം കലക്കി ഇത് ചേർത്ത് ഇതൊന്ന് തിളച്ച് നല്ല എണ്ണ തെളിഞ്ഞ് വരണേ. ആ സമയം വരെ ഞാൻ അതൊന്ന് തിളയ്ക്കാനായിട്ട് വിട്ട് കൊടുക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അച്ചാർ വാങ്ങിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കമൻറ്റ് പബ്ലിക്കായിട്ട് ഇടുന്നവരാണെങ്കിൽ കമൻറ്റ് പബ്ലിക്കായിട്ട് ഇട്ടാൽ മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനമാകുമല്ലേ അത് കാണുമ്പം. അപ്പം ചിലരൊക്കെ വന്ന് ഇടുന്നുണ്ട്, ചിലർ വാട്സപ്പിൽ തന്നെ റിപ്ലൈ തരുന്നുണ്ട്. ഞാനത് ചിലപ്പോൾ ചിന്തിക്കും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടേ ഇടാന്ന്. അപ്പോൾ അതൊക്കെ കാണുമ്പം ചിലർക്കൊക്കെ ഒരു ഇത് തോന്നുമല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം പറയുന്ന ചിലരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഇതൊന്ന് തിളച്ച് വന്നാണ് നമ്മൾ വറുത്ത ചിക്കനോട് അതിലോട്ട് ഇട്ട് കൊടുത്തേ. അപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതൊക്കെ അച്ചാർ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഞാനൊന്നും കഴിക്കാൻ നിൽക്കത്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഒതുങ്ങിയിട്ടേ നമ്മൾ കഴിക്കത്തുള്ളൂ. ഇപ്പം നമുക്കിത് 1 കിലോ അച്ചാർ ഇട്ടാൽ മതിയായിരുന്നെങ്കിൽ നമുക്ക് ഈ വീട്ടുജോലിയും പിള്ളേരുടെ കാര്യം എല്ലാം ഒക്കെ നോക്കി അങ്ങനെ കുറേ നടക്കുമ്പം നമുക്ക് ഇത്തിരി സമയം പോകും. അല്ലാതെ വേറൊരാൾ അടുക്കള ജോലി അങ്ങ് ചെയ്യാനുണ്ടെങ്കിൽ അച്ചാർ നമ്മൾ നോക്കിയാൽ മതിയെങ്കിൽ നമുക്ക് അത്രയും സമയം പോകത്തില്ല. അതുപോലെ അച്ചാർ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിട്ടിട്ടുണ്ട് ഈ അച്ചാറിൻ്റെ കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ. പലരും കമൻറ്റ് ചോദിക്കുന്നുണ്ട് അതിൻ്റെ പ്രൈസൊക്കെ. അപ്പോൾ അതിൽ ആ വാട്സാപ്പ് നമ്പറിൽ വന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ അച്ചാറിൻ്റെയും ഡീറ്റെയിൽ ഞാൻ അതിൽ ഇട്ട് തരാം. അപ്പോൾ അതല്ലേ നല്ലത്. അപ്പം ഞാനിതൊന്ന് ചേരൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതങ്ങ് തീ ഓഫാക്കും. ഇപ്പോൾ ഇച്ചിരി ലിക്വിഡൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് സമയം കൂടെ കഴിയുമ്പം ഒരു 1-2 മണിക്കൂർ ആകുമ്പോഴത്തേന് ഇതിലങ്ങ് ഡ്രൈ ആയിക്കോളും. ഒന്നുകൂടെ അങ്ങ് പിടിച്ചിരിക്കും. ഇപ്പം ഞാനത് ഗ്യാസിൽ നിന്ന് മാറ്റി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടത് ചെറുതായിട്ട് ഇങ്ങനെ തിളച്ചിരിക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ചിക്കൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേരെ. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരും വരെ ബൈ. ഗോഡ് ബ്ലെസ് യു ഓൾ. താങ്ക് യു. ടേക്ക് കെയർ. ബൈ. സീ യു.